സിറ്റിയിൽ നമ്മൾ ആദ്യമായി വന്നിറങ്ങുമ്പോൾ കയ്യിലുണ്ടായിരുന്നത് കുറച്ച് തുണിയും 160 രൂപയും പിന്നെ ആർക്കും വേണ്ടാത്ത ഒരു ബിടെക് സർട്ടിഫിക്കറ്റും. പിന്നെ കഴിഞ്ഞ 6 വർഷം കൊണ്ട് കൈയും മെയ്യും മറന്ന് കഷ്ടപ്പെട്ടതെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞാൽ ഐ കാൻ ബിലീവ് ദാറ്റ്. അതും ആ ഫക്കിങ് ബാസ്റ്റർഡിന്റെ 3-ാം ഗഡ ട്രാപ്പിൽ. അവന് വേണം നമ്മളെ എന്നും എന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും പെട്ടില്ലേ? നമ്മുടെ തെറ്റാറോ? ഇറ്റ്സ് ഔർ ഫോൾട്ട്. അതെ, അതിന്റെ ഫലവും നമുക്ക് കിട്ടിയില്ലേ? ഇനി അവന് കിട്ടണ്ടേ? കൊടുക്കണ്ടേ നമുക്ക്? അങ്ങനെയല്ലേ നമ്മൾ വളർന്നത്? കൊടുക്കണം, പക്ഷെ ഇപ്പഴല്ല. ഇപ്പൊ നമുക്ക് ആവില്ല. ഇപ്പൊ നമുക്ക് വേണ്ടത് അതല്ല. ഹലോ. ഹലോ ആൽബിൻ, ഗുഡ് മോർണിംഗ്. യാ, ഗുഡ് മോർണിംഗ്. ആരാ ഇത്? നൈസ്. അത്ര പെട്ടെന്ന് ഉത്തരം നൽകാനാകാത്ത ഒരു ചോദ്യം. ആൽബിൻ, ഞാൻ ഇനി പറയുന്നത് താൻ ശ്രദ്ധിച്ചു കേൾക്കണം. ഇനിയുള്ള 3 മണിക്കൂറുകൾ തന്റെ ഓരോ ചലനവും ഞാൻ പറയുന്നതനുസരിച്ചായിരിക്കും. വാട്ട്? വാട്ട് ഡു യു മീൻ? താനാരാ? ആൽബിൻ, ഇനി അങ്ങോട്ട് ചോദ്യങ്ങൾ വേണ്ട. ആൻഡ് ലെറ്റ് മീ കംപ്ലീറ്റ്. തന്റെ ബൈക്കിന്റെ സീറ്റിനടിയിൽ 1.5 കോടി രൂപ വില മതിക്കുന്ന കൊക്കൈൻ ഉണ്ട്. താനതുമായി ഞാൻ പറയുന്ന സ്ഥലത്ത് ഞാൻ പറയുന്നത് പോലെ പോകണം. റിമെമ്പർ, ഇറ്റ് ഈസ് എ വെരി വെരി ഡേഞ്ചറസ് ഗെയിം. എതിർക്കാനോ അനാവശ്യമായ ഒരു മൂവ്മെന്റിനോ പോലും ശ്രമിച്ചാൽ യു വിൽ സഫർ ബൈ ലൂസിംഗ് യുവർ ഫാമിലി, യുവർ വൈഫ് ആൻഡ് യുവർ സ്വീറ്റ്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഹു ആർ യു? 2 മിനിറ്റ് സമയമുണ്ട് നിനക്ക് ആലോചിക്കാൻ വേണ്ടി മാത്രം. നിനക്ക് ചുറ്റും എന്റെ ആൾക്കാരുണ്ട്. ഇഫ് യു ആർ ട്രൈങ് ടു ബി സോ സ്മാർട്ട് ലൈക്ക് ഇൻഫോർമിംഗ് ദ പോലീസ് throwing out the drug or call someone for help, remember, your wife and kid, your time starts now. Hello? Hello? സ്വാഗതം കൃഷ്ണ.
ഇന്നലെ നീ ലേറ്റായില്ലേ? പണി കൂടുതലായിരുന്നു. എന്നിട്ട് തീർത്തോ നീ? ഏയ് ഇല്ല, ആ ടാസ്കുകളൊക്കെ തീർക്കാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മളാരാ. കൊള്ളാട്ടാ, അപ്പൊ ഇന്ന് സുപ്രഭാതം കേൾക്കാലോ ഓഫീസിൽ നിന്ന്? സത്യം പറയാലോ, ആ ടീമിലുള്ളത് കാരണം കൊണ്ടാ ഞാൻ ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയത്. അറിയാം അറിയാം. സാലറി ഇല്ല, സമാധാനം ഇല്ല. നീ ഒന്നുകൂടെ എന്നെ നിന്റെ കമ്പനി. ഒരു രക്ഷയും ഇല്ലളിയാ, ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി 5 മാസം കൂടെ ഉണ്ടല്ലേ. ശരിടാ, വൈകിട്ട് കാണാം. ശരിടാ. വിളിച്ചു എന്ന് പറഞ്ഞു. തന്നെ ഓഫീസിൽ നിന്നാണല്ലേ പറഞ്ഞേ? സാർ, ടാസ്ക് കംപ്ലീറ്റ് ഉണ്ടായിരുന്നു, അതാ. എന്തിനാ വിളിപ്പിച്ചെന്ന് മനസ്സിലായോ? ഇല്ല. ഇന്നലെ എത്ര ടാസ്ക് ഉണ്ടായിരുന്നു? 12. എത്രണ്ണം ഫിനിഷ് ചെയ്തു? 10. ബാക്കി? സാർ, ഇന്നലെ ഞാൻ ഐ ഡോണ്ട് വാണ്ട് ടു ഹിയർ എൻ എക്സ്ക്യൂസ് ഫ്രം അനന്തകൃഷ്ണൻ. എപ്പോഴും പറയാൻ തനിക്കൊരു കാരണമുണ്ട്. ലാസ്റ്റ് വീക്ക് ഓൾസോ വി ഡിഡ് ദ സെയിം. ക്ലയന്റിനോട് ഞാനാണ് സമ്മാനം പറയേണ്ടത്. എനിക്ക് തന്റെ കുഴപ്പം കൊണ്ടെന്ന് പറഞ്ഞേക്കാനാവില്ല. എത്ര ലേറ്റ് ആയാലും ഐ ഡോണ്ട് മൈൻഡ്. യു ഹാവ് ടു ഫിനിഷ് യുവർ ടാസ്ക് ബിഫോർ ഡെഡ്ലൈൻ. ആൻഡ് ഹൗ മെനി ടൈംസ് ഡിഡ് ഐ ഓൾറെഡി ടെൽ യു ദ സെയിം? ആ 2 ടാസ്ക് ഉടനെ ഫിനിഷ് ചെയ്യണം, വിത്തിൻ ആൻ അവർ. ഗോട്ട് ഇറ്റ്? ഇന്ന് തനിക്ക് ഇത് കൂടാതെ 14 ടാസ്ക് ഉണ്ട്. സം ഓഫ് ദം മേ ബി ഈസി, പക്ഷെ ഒരു ടാസ്ക് ഇങ്ങ് മിസ്സായ ഐ എം സോറി അനന്തകൃഷ്ണൻ, യു വിൽ ലൂസ് എ ജോബ്. ആൻഡ് ഐ ആം വെരി സ്ട്രിക്ട് ഓൺ ദാറ്റ്. പൊയ്ക്കോ. ആ പിന്നെ ചന്ദ്രൻ ഒന്നും വന്നിട്ടില്ല, ഒരു ചായ വാങ്ങിട്ടോ, ഡബിൾ സ്ട്രോങ്. ഹലോ. ആ ആ സുഖം. ആ ആ ഞാൻ വരാം, ഞാനൊരു വൈകിട്ട് വരാം. ആ ഉറപ്പായിട്ടും വരാം. ആ പിൻ ഹലോ.
പാടാ. എന്താടാ? അച്ഛനെ കണ്ടുവല്ലേ നീ? അച്ഛനെ സംസാരത്തിൽ എന്തോ ഉണ്ട്. എന്താ നിനക്ക്? നീ എന്താ ഇങ്ങനെ കിടക്കുന്നേ? ഒരു മാസം ആയല്ലേ നീ ഇങ്ങോട്ട് വന്നിട്ട്. അതിലും കൂടുതലായി. നിന്നെ ഒന്ന് കാണണം തോന്നി. ഇനിയും താമസിച്ച പിന്നെ ചിലപ്പോ കാണാൻ പറ്റില്ലായിരിക്കും. മഹിനി എന്തൊക്കെയായി പറയുന്നേ? എന്താ നിനക്ക്? പറയടാ. എന്താടാ? ഗ്ലൈക്കോജൻ സ്റ്റോറേജ് ഡിസീസ് ടൈപ്പ് 2. മനസ്സിലായോ നിനക്ക്? എനിക്കും മനസ്സിലായില്ല. ഒരു കാര്യം മനസ്സിലായി, ഇനി അധിക കാലം ഞാൻ ഉണ്ടാവില്ല എന്ന്. മണിക്കൂറുകളുടെ കണക്കൊക്കെയാ പറയണേ ഇപ്പോ. മഹിനി എന്താ പറയുന്നത് നിനക്കറിയാവോ? ഞാൻ മരിച്ചു പോകുന്നു. ഡാ, ഇനി നീ ഇങ്ങനെ പറയരുത്. നീ എന്നോട് എന്താ ഇതുവരെ പറയാഞ്ഞത്? 6-7 മാസം മുമ്പ് നീ വരുമ്പോ പറയാന്ന് വിചാരിച്ചതാ. പക്ഷെ അന്ന് നിന്റെ അവസ്ഥ കണ്ട്, 1 മാസമായിട്ടുള്ള ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇനിയൊരു ഒരു ദിവസമൊക്കെ ഒരു ദിവസം. ദമാഹി, എന്താ ഒരു വഴി? എവിടെയാ പോകണ്ടേ? എന്ത് ട്രീറ്റ്മെന്റാ ഉള്ളെ? എത്ര കഷ്ടപ്പെട്ടായാലും നമുക്കത് ചെയ്യാം. ഇല്ലടാ, ഇനിയൊന്നുമില്ല. ഇനിയൊന്നേ ഉള്ളൂ, ചാവുക. മഹീന, നീ അങ്ങനെ പറയരുത്. നിന്നെ കാണണമെന്ന് കരുതി വിളിച്ചതാ. നീ ഇങ്ങനെ കരയുന്നത് കാണാനൊന്നും എനിക്ക് വയ്യ. പൊക്കോടാ, പൊക്കോ പ്ലീസ്. എന്തടാ, എന്ത് പറ്റി? അണ്ടി പോയ അണ്ണാറെ കണ്ണല്ലേ പൊരിക്കുന്നത്? വിചാരിച്ചല്ലേ അയാൾ എന്നെ പറിച്ചല്ലേ. പോട്രാ, നിനക്കിതൊരു കുത്തരിയൊന്നുമല്ലല്ലോ. അയാള് പൊരിച്ച എനിക്ക് പിന്നെന്ത് തേങ്ങയ്ക്കാ നീങ്ങിയിരിക്കുന്നത്? എന്തടാ, നിന്റെ കമ്പനിക്കാരും എല്ലാവരും കടം ചോദിച്ചോ? പോടാ. മഹിയെ പറ്റി പറഞ്ഞിട്ടില്ലേ ഞാൻ? ആ, നിന്റെ ഫ്രണ്ടല്ലേ? ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ബ്രദർ. അവരെന്താ പറ്റി? അറിയില്ല, എന്തോ ഒരു അസുഖം. എന്തൊക്കെയോ പറഞ്ഞു, മരുന്നില്ലെന്നോ മരിച്ചു പോകുമെന്നോ ഒക്കെ എന്തൊക്കെയോ. ബന്ധുക്കളും ഇല്ല, സ്വന്തക്കാരും ഇല്ല. ആകെയുള്ള ദേവനെ പോലെ 1-2 ഫ്രണ്ട്സാ. സത്യത്തിൽ ഞാൻ വളർന്നത് അവന്റെ വീട്ടില, അവന്റെ കൂടെ. നീ ഇങ്ങനെ മോഷണാവല്ലേ? എന്തെങ്കിലും വഴിയുണ്ടാവും, അവനൊന്നും വരത്തില്ല. നീ കഴിച്ചോ? എന്നാ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ലൈറ്റ് ഓഫ് ഇട്ടായി. എടാ ആനന്ദ്, ആദ്യം നീ ഒന്ന് ഫ്രഷ് ആകും, അപ്പൊ തന്നെ പകുതി ശരിയാവും. നീ ഇങ്ങനെ ഇരുന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സമയം കിട്ടുമ്പോ നീ അവരുടെ അടുത്ത് പോകും. അവനെങ്കിലും സന്തോഷവും ഇല്ലെങ്കിൽ ആശ്വാസമെങ്കിലോ. നീ ഓഫീസിൽ പോണില്ലേ? അളിയ, നീ ഓഫീസിൽ പോണില്ലേ? പോണം. നീ എന്നാ ഫ്രഷ് ആയി പോവാ നോക്ക്. ആ ടീം ലീഡിന്റെ മുമ്പിൽ അങ്ങ് ചെന്ന് പെടാണ്ട് നോക്ക്.
സ്വതവേ ദുർബല, അതിലൂടെ അയാൾ നിന്നെ ഗർഭണ്ണാക്കും. ഞാൻ പോടാ. ഹലോ അച്ഛാ. മഹി, നീ പോയില്ലേ ഓഫീസിലെ? പോയി. രാവിലെ വിളിച്ചപ്പോ ചിലപ്പോ നീ പോയില്ലെങ്കിലോ എന്ന് കരുതി. അതാണ് എന്നോട് പറഞ്ഞേ വൈകിട്ട് വന്നാ മതി എന്ന്. നിനക്ക് അസുഖം കൂടുതലല്ലേ? നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അസുഖം ഇനി കൂടില്ലെന്നു കൂടാവുന്നതിന്റെ അങ്ങേയറ്റത്ത. ഇനി ഒറ്റയടിക്കങ്ങ് പോകത്തേ ഉള്ളൂ എന്നെ കൊണ്ട്. അച്ഛൻ മേലെ വീട്ടിലേക്ക് പോയി, ആരോടെങ്കിലും കടം വാങ്ങാനാവും. പാവം, ഞാനറിയാണ്ട് അപ്പുറത്തിരുന്ന് ഏങ്ങലടിച്ച് കരയും. ഞാൻ പോയ ഒറ്റയ്ക്കാവല്ലേ എൻ്റെ അച്ഛൻ. നീ ഉണ്ടാവില്ലേ എൻ്റെ അച്ഛനൊരാവശ്യമെന്ന്. ഒന്ന് കിടന്നുപോയ മഹി. എനിക്കറിയാം, എൻ്റെ മാത്രമല്ലല്ലോ നിന്റെ അച്ഛനല്ലേ. എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാനെന്തു? ഈ അസുഖം വന്നാൽ മസിൽ വീക്കാവും, വീഴുന്നതറിയില്ല. ഒന്ന് അമർത്തി പിടിച്ചപ്പോലും വേദനയാ. ഡാ, ഞാനൊരു തമാശ ചോദിക്കട്ടെ? നിന്റെ അറിവിൽ ഞാനത്ര വലിയ തെറ്റു വല്ലതും ചെയ്തിട്ടുണ്ടോടാ? ഇങ്ങനെ കിടക്കാൻ 26 വയസ്സല്ലേ ആയിട്ടുള്ളൂ. നിനക്കറിയോ നമുക്കൊക്കെ എന്താ ഈ ഭൂമിയിൽ ജീവിക്കാനൊരു അർഹതയില്ലാത്തതെന്ന്? പണമില്ല, കാശ്, കാശില്ല. കാശുണ്ടെങ്കിൽ ഒന്നിനെയും പേടിക്കണ്ട, ഒരു അസുഖത്തെയും പേടിക്കണ്ട. ഡാ, എൻ്റെ അസുഖത്തിന് ഒരു മരുന്നുണ്ട്, പുറത്തുനിന്ന് കൊണ്ടുവരണം. എത്ര രൂപയാണെന്നോ? 20 ലക്ഷം. നമുക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റൂടാ? 20 ലക്ഷം എൻ്റെ ജീവന്റെ വില. ഒരു സത്യം പറഞ്ഞോട്ടെ അനന്തു, എനിക്ക് ജീവിക്കാൻ കൊതിയാവുന്നതാ. മഹി, 20 ലക്ഷം രൂപയല്ലേ നിന്റെ ജീവന്റെ വില? അത് ഞാൻ കൊണ്ടുവരും, വരും. Spheres. You
I saw a devil in a magic robe telling me a supernatural prediction, and he said, man, you shouldn't be here, the time isn't right for you, you should have known before coming around. Man, you shouldn't be here, the time isn't right for you, you should have known before coming, before coming around. I said the time isn't right. എന്നാലും അവന് നമ്മളോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കരുതി കാണും, അല്ലെങ്കിൽ നമ്മളെ കൂടെ എന്തിനാ വിഷമിക്കുന്നതെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്കങ്ങനെ ഇമാജിൻ ചെയ്യാൻ പോലും വയ്യടാ അവനെ ആ രീതി. എന്താ നമ്മളിനി ചെയ്യാം? എനിക്കറിയില്ല, എന്തെങ്കിലും ചെയ്യണം. സഞ്ജു, നീ എത്രയും പെട്ടെന്ന് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് വാ. ശരിടാ. നീ എന്താണ്ടാ ലൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്നത്? ഞാൻ കരുതി നീ ഉറങ്ങുന്നു. എന്താണ് നീ കരയുമായിരുന്നോ? എന്താണ് നീ അവനെ കാണാൻ പോയിരുന്നോ? നിന്നോടും കൂടെ ഇനി ചോദിക്കാൻ ബാക്കിയുള്ളൂ, കുറച്ച് കാശ് ഒപ്പിച്ചുതരാൻ പറ്റുമോ? എത്രയാടാ, എത്ര വേണ്ടേ? ഒരു 20 ലക്ഷം. നീ എന്ത് തമാശക്ക് ചോദിച്ചാണോ അതോ സീരിയസ് ആയിട്ടോ? ചോദിച്ചത് സീരിയസ് ആയിട്ടാ. നീ അത് തമാശയായിട്ട് എടുത്താൽ മതി. എന്തിനാണ് ഇത്രയും പൈസ? അവന്റെ ട്രീറ്റ്മെന്റ് ആണോ? ദൈവമേ, ഒരു 10,000 രൂപയ്ക്ക് ഞാൻ വിചാരിച്ചു. ഇതിപ്പോ വിട്ടേറ, ഞാൻ ചുമ്മാ ചോദിച്ചതാ. എത്ര പേരോട് കടം വാങ്ങിയാലും ഒന്നും ആവില്ല, പക്ഷെ എനിക്ക് അത്രയും കാശ് വേണം. എന്റെ അളിയെ നടക്കാത്ത കാര്യമാണെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ നീ പിടിച്ചുപറിക്കാനോ കൊള്ളയടിക്കാനോ പോണം. അത് മാത്രമല്ല അളിയ, ഇതിപ്പോ ഇതിലെ പകുതിയുടെ പകുതി ഒപ്പിച്ചാലും എന്തൊരു വലിയ ബാധ്യതയാടാ. 13-ാം വയസ്സിൽ അനാഥനായവനാ ഞാൻ. ഒരു ബന്ധുക്കളുടെയും വീട്ടിൽ പോയി നിന്നിട്ടില്ല, പറമ്പീത വരുമാനം ഉണ്ടായിരുന്നു. രക്ഷകർത്താവിന്റെ ഒപ്പിടേണ്ടപ്പം മാത്രം ചെറിയച്ഛൻ്റെ അടുത്ത് വരെ പോവും. പക്ഷെ ഒരു അനാഥൻ എന്ന നിലയിൽ ഒരിക്കലും എനിക്കൊരു സങ്കടവും വന്നിട്ടില്ല. കാരണം കൂടുതൽ നിന്നിട്ടുള്ളത് മഹിയുടെ വീട്ടിലാണ്. കഴിച്ചിരുന്നത് അവൻ്റെ അച്ഛനുണ്ടാക്കി തന്ന ആഹാരമായി. അവനമ്മയില്ല. ആ അച്ഛനോടുള്ള കടം വീട്ടാൻ പോലും എനിക്കാവില്ല. ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ പല സമയത്ത് പല കാരണങ്ങൾ കൊണ്ട് പലരുടെയും കയ്യിലായി, ചെറിയച്ഛൻ്റെ കയ്യിൽ ഉൾപ്പെടെ. ഒടുക്കം പാപ അവൻ്റെ അച്ഛൻ എവിടുന്നൊക്കെയോ കാശുണ്ടാക്കി എന്നെ ഗൾഫിലോട്ട് അയച്ചു. നിന്നോട് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഗൾഫിൽ എങ്ങനെയായിരുന്നു എൻ്റെ ലൈഫെന്ന്. നല്ല ജോലി, നല്ല സാലറി, നല്ല ഫെസിലിറ്റി ഒരു അറബിയുടെ കീഴിൽ. പതുക്കെയാ മനസ്സിലായത് അയാൾക്ക് വേണ്ടത് അയാളുടെ കീഴിൽ തന്നെ പണിയെടുക്കുന്ന ഒരു തന്നെയായിരുന്നു. എന്നെപ്പോലെ വേറെ ഉണ്ടായിരുന്നു ഒരുപാട് പേര്, പക്ഷെ ഞാൻ നിന്നില്ല. സഹി കേട്ട് പോകാം, കടിച്ചേറിയിട്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ ഒരുപാട് പോകാനായില്ല. എൻ്റെ സാധനങ്ങളെല്ലാം അയാളുടെ വീട്ടിലായിരുന്നു. അയാളുടെ ആൾക്കാരുടെ ഇടുക്കം ചെന്ന് പെട്ടു, കുറേ അടിയും വാങ്ങി ചെന്ന് പെട്ടത് ഒരു മരുഭൂമി. അവിടെ 3 ദിവസം ഒരു അറ്റവും കാണാതെ, വെള്ളം പോലും കിട്ടാതെ, ബോധം കിട്ടുന്നു. ഞാൻ ഒടുക്കം ചെന്ന് പെട്ടത് ഒരു പാകിസ്ഥാനി വ്യാപാരിയുടെയിലായിരുന്നു. നല്ല മനുഷ്യനായിരുന്നു. അയാൾ വഴി ഒരു ഇന്ത്യക്കാരൻ്റെ സഹായം കിട്ടി, അവിടെ നിന്നൊരു മലയാളി സമാജം. കാര്യങ്ങൾ അറിഞ്ഞ അറബി ഒടുക്കം ഒത്തീർക്കാൻ വേണ്ടി എല്ലാ ചെലവും തന്നെ നാട്ടിലെത്തിച്ചു. 1.5 വർഷമാണ് ഞാൻ അവിടെ പെട്ടുപോയത്. പാവ അച്ഛൻ്റെ കാശ് പോയത് മിച്ചം. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ആ കഷ്ടപ്പാടിൻ്റെ ഇടയ്ക്ക് വീണ്ടും വിഷമിപ്പിക്കേണ്ടെന്ന് എഴുതിയിട്ട് അസുഖത്തിൻ്റെ കാര്യം ഒന്നും എന്നോട് പറഞ്ഞില്ല.
കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവൻ പറഞ്ഞിട്ടില്ല. സഞ്ജുവിൻ്റെ കോണ്ടാക്ട് വെച്ചാണ് ഈ ജോലി കിട്ടിയത്. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവനോട് പറഞ്ഞിട്ടില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് ഞങ്ങളെ. ഞങ്ങൾക്ക് അവനെ പാവ. അവൻ അവൻ്റെ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? എടാ, ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. നീ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ, ടെൻഷൻ ആവല്ലേ. ഞാൻ നോക്കട്ടെ, പറ്റുന്നത്ര. വേണ്ട, എനിക്കറിയാം നിന്റെ സിറ്റുവേഷൻ. നീ ഉറങ്ങിക്കോ. Always I feel I am the most unlucky person in this world. ellavarum ullavanai janichu ippo aageyulla best friends loraanu maranam kaathu kadakkunnu onnum cheyyanagaade njan adu nokki nilkkendu varunnu anubhavikkavunna vedanagalellam anubhavikkanagunnathu oru bhaagyamaanalle ente kooda pirappaanu marikkan kadakkunnathu avan rakshapadu adine enikku endengilum cheyyam. എനിക്കതിനൊരു വഴി വേണം. എൻ്റെ യാചനയാണ് ദൈവം. എനിക്കവനെ വേണം എങ്ങനെയെങ്കിലും. എത്ര പേരോട് കടം വാങ്ങിയാലും ഒന്നും ആവില്ല, പക്ഷേ എത്ര കാശ് വേണം. എൻ്റെ അളിയ നടക്കാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ നീ പിടിച്ചുപറിക്കാനോ കൊള്ളയടിക്കാനോ പോണം. പിടിച്ചുപറിക്കാനോ കൊള്ളയടിക്കാനോ പോണം. യെസ്, ദാറ്റ് ഈസ് ദ ഓൺലി ഓപ്ഷൻ. ആൻ അൺലോഫുൾ ഗെയിം, ആൻ ഇമ്മോറൽ പ്ലേ. ബട്ട് ഹൗ കൻ ഐ, വേർ ഡു ഐ ഫൈൻഡ് എ വേ ടു ദേർ? Yes, Anil, my old friend, my college mate, and a very smart drug dealer. നീ എന്ത് പറഞ്ഞാലും മയക്കുമരുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എനിക്ക് അത്ര കിട്ടുന്നില്ല. എന്ത് ശരിയില്ലെന്ന്? എടാ, ഞാൻ ആ സാധനം ഉപയോഗിക്കുന്നില്ല. അത് വേണമെന്നുള്ളവർക്ക് ഞാൻ അല്ലെങ്കിൽ വേറൊരാൾ എത്തിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവർ കണ്ടുപിടിച്ച് പോയി വാങ്ങിക്കും. അപ്പൊ പിന്നെ ഞാൻ ഇടനിലക്കാരനായി നിൽക്കുന്നില്ല. എന്താ തെറ്റ്? നല്ല കാശും കിട്ടും. കാശ് കിട്ടും, പക്ഷെ എത്ര റിസ്ക് ആണെന്ന് അറിയാമല്ലോ. പോലീസ് എങ്ങാണോ അറിഞ്ഞ? എടാ, എന്ത് റിസ്ക്? എടാ, എത്ര തിരക്കുള്ള റോഡാണെങ്കിലും ഓടിക്കാൻ അറിയാവുന്ന നല്ലൊരു റൈഡർക്ക് എത്ര സ്പീഡിൽ വേണേലും ഓടിക്കാം. അത് റിസ്ക്കാണ്, പക്ഷെ കഴിവുള്ളൊരു റൈഡർക്ക് അതൊരു റിസ്കേ അല്ല. ഞാനൊരു നല്ല കഴിവുള്ള റൈഡറാണ്. പിന്നെ പോലീസിൻ്റെ കാര്യം, നീ നമ്മുടെ ഷമീറക്കയുടെ പെട്ടിക്കടയിൽ മുഷിഞ്ഞൊരു ലുങ്കി എടുത്ത്
വൃത്തിയില്ലാത്ത ഒരു കക്ഷത്തിലൊരു കവറും പിടിച്ചു നിൽക്കുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? മുറുക്കാനും ചവച്ച് ആടാ, അയാളുടെ കയ്യിൽ മിനിമം ഒരു 10,000 രൂപയുടെ ബ്രൗൺ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാ നീ വിശ്വസിക്കോ? ആടാ, നീ ഇത് ആരോടും പറയണ്ട. അയാൾ ഈ ലോക്കൽ ലോറി ഡ്രൈവർമാർക്കൊക്കെ സാധനം എത്തിക്കുന്ന ആളാ. അയാളെ പോലെ ലോക്കൽ ചെറുകിട പാർട്ടികൾ മുതൽ ബ്രൗൺ ഷുഗർ, ഹാഷിഷ് തുടങ്ങി ഗോൾഡ്, കള്ളപ്പണം മുതലായവ കടത്തുന്ന ആളുകൾ വരെയുണ്ട്. പോലീസിന് പോയിട്ട് കൂടെ കിടക്കുന്ന പൊണ്ടാട്ടിക്ക് പോലും അറിയാൻ പറ്റില്ല. ഡാ, കളിക്കാൻ അറിയാമെങ്കിൽ ഇത് വളരെ സിമ്പിളാ, നീ കൂടുന്നോ? യോ വേണ്ട അളിയാ, വിട്ടേര്. എടാ, തമാശ പറഞ്ഞല്ല, ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് വളരെ സിമ്പിളാ. നീ ചുമ്മാ ഒന്ന് കേക്ക്. ഒന്ന്, നമുക്കിത് തരുന്നവനെ വിശ്വസിക്കരുത്. അവൻ നമ്മളെ തന്നെ ഒറ്റിട്ട് ജയിലിലാക്കും, പിന്നെ അവർ തന്നെ വന്ന് നമ്മളെ ഇറക്കുകയും ചെയ്യും. നമ്മൾ ഈ കളി അറിയേയില്ല. ഒടുക്കം നമ്മൾ എന്നേക്കുമായി അയാളുടെ കൂടെ നിൽക്കേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മൾ അയാളുടെ അടിമയായിരുന്നു. രണ്ട്, നമുക്കിത് തരുന്നവൻ്റെ ശത്രുവിനെ സൂക്ഷിക്കണം. ഇവന്മാർ തമ്മിൽ വയ്ക്കുന്ന ആപ്പ് നമുക്കായിരിക്കും കിട്ടുന്നത്, പിന്നെ നമ്മുടെ ശത്രുവിനെ സൂക്ഷിക്കണം. അവൻ നമുക്കിട്ട് പണിയുമ്പോൾ നമുക്കിത് തരുന്നവനും നഷ്ടം വരും. ഏത് സാധനം തരുന്നവൻ അവൻ്റെ നഷ്ടം നികത്തിയില്ലെങ്കിൽ അവനും നമുക്ക് ശത്രുവാകും. പിന്നെ പോലീസ്, അതൊരു പരിധിവരെ കാശ് കൊടുത്ത് ഒതുക്കാൻ പറ്റും. ഇതൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം, നമ്മൾ ഈ ചെയ്യുന്നത് പരമാവധി ആരും അറിയരുത്. കഴിഞ്ഞ 3 വർഷമായി നമ്മളറിയും. നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നതിന് മുമ്പ് തുടങ്ങിയതാണ് ഞാൻ ഈ പരിപാടി. പക്ഷേ ഒരേ കോളേജിൽ ഒരുമിച്ച് പഠിച്ചിട്ടും നീ എന്നാ ഇത് അറിഞ്ഞത്? വെറും 2 ആഴ്ച മുമ്പാണ്. അതും അത്രയ്ക്ക് വിശ്വസിക്കാമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ തന്നെ പറഞ്ഞിട്ട് അല്ലേ? ഒത്ത, നമുക്കിത് തരുന്നവനും നമ്മളിത് കൊടുക്കുന്നവനും പോലും അറിയരുത്. When did we talk about the same subject again? Come on. ഈ കുറേ നേരം ആയല്ലോ, എന്താ പ്രശ്നം? നിന്റെ മുഖത്തെന്താ എത്ര ടെൻഷൻ? ഇന്ന് കോളേജിലെ സ്ട്രൈക്ക് കാരണം സാധനം എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഫുൾ പോലീസാ അവിടെ. അതിനെന്താടാ, അവര് മാക്സിമം നാളെ കൂടെ കാണും, നാളെ രാത്രി കൊടു. എടാ, ഇന്നലെ രാവിലെ കൈ കിട്ടിയതാ, ഇന്നലെ തന്നെ അവിടെ എത്തിക്കേണ്ടതായിരുന്നു. ഇന്നും എത്തിക്കാൻ പറ്റില്ലെങ്കിൽ പ്രശ്ന. നാളെ കൊടുക്കാലോ. എടാ, ഈ പരിപാടിയിൽ ഏറ്റവും റിസ്ക് സാധനം കയ്യിൽ വെച്ചേക്കുന്നതാ. എടുക്കുക, കൊണ്ടുപോകുക, കൊടുക്കുക, ഫിനിഷ്. സാധനം എത്തിക്കാൻ ലേറ്റായാൽ തരുന്നവനോടും സമാധാനം പറയണം, കിട്ടേണ്ടവനോടും സമാധാനം പറയണം. കയ്യിലിരുന്ന പോലീസിന് കൈപ്പെടാനും മതി, പിന്നെ ഇത് കിട്ടാതെ വരുമ്പോൾ ആ ഹോസ്റ്റലിലെ പിള്ളേരും പണിയുണ്ടാക്കും. അതെല്ലാം പോരാതെ എൻ്റെ ഏരിയയിൽ വേറെ ചിലവന്മാർ നോട്ടിട്ടുണ്ട്. അവന്മാർ ഈ ക്യാപ്പിലെങ്ങും കയറി കളിച്ചാൽ പിന്നെ അതൊരു പണിയാ. I need more information. ലിയ, നീ എവിടെയായിരുന്നു? വേറൊരു വഴിക്കായിരുന്നടാ, ഇപ്പൊ ഞാൻ നിന്നെ നോക്കി ഇറങ്ങിയതാ. പഠനാണോ? അല്ലടാ, എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണം, അർജന്റാണ്. ഇത് 4 ലക്ഷത്തിൻ്റെ ചെക്കുണ്ട്. നീ ഇത് വായനശാലയിലെ കവലയില്ലേ, ആ കോളനിക്ക് പിന്നിൽ അവിടെയുള്ള ഒരു സ്റ്റൈൽ സലൂണിന് പിന്നിലായി ഒരു ആക്രിക്കടയുണ്ട്. അവിടെ ചെന്നിട്ട് ആൽബർട്ട് ചായന തിരക്കണം. എന്നിട്ട് ഇത് നീ പുള്ളിക്ക് കൊടുക്കണം. പുള്ളി 24 മണിക്കൂർ അവിടെ കാണും. എന്നാലും നീ മൊബൈൽ നമ്പർ നോട്ട് ചെയ്തോ. അല്ലടാ, നീ ബൈക്കിലങ്ങ് കൊണ്ടുകൊടുത്താൽ പോരെ, ഞാൻ അങ്ങനത്തെ ഒരു സമയമാവും. എടാ, കോളനിയിലുള്ള ശിവൻ എന്ന് പറഞ്ഞ ഒരുത്തൻ എൻ്റെ ഏരിയയിൽ കളിക്കാൻ വന്നു. ഞാൻ അവൻ്റെ ഒരു പണി കൊടുത്തു. ഇപ്പൊ അവന് അവന്റെ ഏരിയ പോലും സാധനം വെക്കാൻ പറ്റാത്ത അവസ്ഥയാ. കഴിഞ്ഞ ദിവസം ഞാൻ അവനുമായിട്ടൊന്ന് മുട്ടി. നീ ഇപ്പൊ പോകുന്ന ഏരിയൊക്കെ അവന്റെ കൺട്രോളിലാ. എനിക്കിപ്പൊ അവിടെ കേറാൻ പറ്റില്ല, കേറിയാ പണി ഉറപ്പാ. ഈ ആൽബർട്ട ചായനുമായിട്ടാ എന്റെ ഇടപാട്. ഇത് കഴിഞ്ഞ വട്ടം ഞാനെടുത്ത സാധനത്തിന്റെ കാശാ. ഇന്നിത് 5 മണിക്ക് മുമ്പ് എത്തിച്ചില്ലെങ്കിൽ അത് ഇരട്ടി പണിയാവും.
എനിക്കിത് വേറെ ആരോടും വിശ്വസിച്ചിട്ട് പറയാൻ പറ്റില്ലടാ. അതാ എടാ, ഞാൻ പോയിട്ട് അവന്മാർ എനിക്കിട്ട് പണിയരുമോ? എടാ, നിന്നെ അവിടെ ആർക്കും അറിയില്ലല്ലോ. അതിന് അറിഞ്ഞാൽ തന്നെ നീ ഈ കാര്യത്തിനാ വന്നെന്ന് ഒരിത്തിനും അറിയുന്നില്ല. നീയായിട്ട് പറയാണ്ടിരുന്നാ മതി. ധൈര്യമായിട്ട് പോയി വടാ. നീ നമ്പർ എഴുത്. 9447457395. ഡാ, നിന്നെ അങ്ങോട്ട് ആക്കണം എന്നുണ്ട് എനിക്ക്. പക്ഷെ ഞാനിപ്പോ വേറൊരു വഴിക്ക് പോവാ. അത് ഇതിലും വലിയ പണി. കുഴപ്പമില്ലടാ, നീ വിട്ടോ. ഓക്കെടാ. ഡാ പിന്നെ ഈ ആൽപ്പട്ടച്ചാൻ ഒരു താപ്പാനയാ. ഒരുപാട് അവിടെ നിക്കണ്ട, അയാൾ നിന്നെ ഫീൽഡിലോട്ട് ഇറക്കും. പിന്നെ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ ഇറങ്ങിക്കോ. അതിന് ഈ അച്ചാനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറൊരാള്. എന്താ നോക്കുന്നോ? നീ വീട് വീട്. But he is not available now. I believe he is in Malaysia. Shit. Where is that everybody? നീ ഇന്ന് പോകുന്നില്ലടാ. തീരുമാനിച്ചില്ല. ഓക്കടാ. ഹലോ അനന്തകൃഷ്ണൻ. ഹലോ സാർ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ടെൽ മീ സാർ, അത്യാവശ്യം ഒരു പേഴ്സണൽ കാര്യമുണ്ട്, എനിക്കിന്ന് ലീവ് വേണം. അനന്തകൃഷ്ണൻ, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി നീ ടാർഗറ്റ് മീറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ പ്രശ്നം തന്നെ കൂടുതലാ. നിനക്കിപ്പോഴേ ഓവർലോഡാണ്. ഈ സമയത്തൊരു ലീവ് കൂടി എടുത്താൽ ഇറ്റ്സ് നോട്ട് എ റൈറ്റ് ഡിസിഷൻ. സാർ, വളരെ അത്യാവശ്യമായതുകൊണ്ടാണ്, വേറെ വഴിയില്ല. ഓക്കെ, തനിക്ക് ലീവ് അത്ര നിർബന്ധമാണേ ആവാം. ബട്ട് നാളെ മാനേജറിന്റെ എച്ചാറിന്റെ ഭാഗത്ത് ഒരു ചോദ്യം വന്നാ ഹെൽപ്ലെസ്. ഞാൻ നിങ്ങളെ സഹായിക്കില്ല. ഐ ആം ബീങ് വെരി ഫ്രാങ്ക്. സാർ സോറി, എനിക്ക് എടുത്തേ പറ്റൂ. അനന്തകൃഷ്ണൻ, ഇറ്റ്സ് നോട്ട് ഗുഡ്. താൻ ഇവിടെ ജോയിൻ ചെയ്തിട്ട് 4 മാസമായിട്ടുള്ളൂ. എ സിക്ക് ലീവ് ഐ കൻ അണ്ടർസ്റ്റാൻഡ്, ബട്ട് എ പേഴ്സണൽ ലീവ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്. ഐ ഹാവ് ടു ആൻസർ ടു ദ മാനേജ്മെന്റ്. സാർ, എനിക്ക് ഓക്കെ, തന്റെ ഇഷ്ടം. സീ ടു മോറൻ, ബൈ. ആടാ, ഞാനിന്ന് വൈകിട്ട് കയറും. നാളെ ഏകദേശം 11 മണിയാകുമ്പോ എത്തുമായിരിക്കും. ഓക്കെ, നീ ട്രെയിനിൽ കയറിട്ടെന്നെ വിളിക്കേ. ആ, കയറുമ്പോൾ വിളിക്കാടാ. പിന്നെ അവനെങ്ങനുണ്ട്? എങ്ങനുണ്ടോന്ന് ചോദിച്ചാ നീ വാ. ആ ശരിടാ. ശരി. Thank you.
What do you mean? Kanara? Albin, ini engotte chodyangal venda. And let me complete. Thande bike-inte seat-inadil 1.5 കോടി രൂപ വിലമതിക്കുന്ന കൊക്കൈൻ ഉണ്ട്. താൻ അതുമായി ഞാൻ പറയുന്ന സ്ഥലത്ത് ഞാൻ പറയുന്നത് പോലെ പോകണം. റിമെമ്പർ, ഇറ്റ് ഈസ് എ വെരി വെരി ഡേഞ്ചറസ് ഗെയിം. എതിർക്കാനോ അനാവശ്യമായ ഒരു മൂവ്മെന്റിനോ പോലും ശ്രമിച്ചാൽ യു വിൽ സഫർ ബൈ ലൂസിംഗ് യുവർ ഫാമിലി, യുവർ വൈഫ് ആൻഡ് യുവർ സ്വീറ്റ് കിഡ്. രണ്ട് മിനിറ്റ് സമയമുണ്ട് നിനക്ക് ആലോചിക്കാൻ വേണ്ടി മാത്രം. നിനക്ക് ചുറ്റും എന്റെ ആൾക്കാരും. If you're trying to be so smart, like informing the police, throwing out the drug, or call someone for help, remember, your wife and kid. Your time starts now. Hello? Hello? Something wrong for something right. എനിക്കറിയില്ല ഞാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന്. പക്ഷേ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റൂ. മറ്റൊരു വഴിയില്ല. അവന് വേണ്ടി നിയമത്തിന് നിരക്കാത്തതാണെങ്കിലും എനിക്കിത് ചെയ്തേ പറ്റൂ. ഹലോ സർ, ഞാൻ ആനന്ദകൃഷ്ണൻ. സർ, വേറെ ഒരു വഴിയില്ലാത്തോണ്ടാ ഇന്നോടെ എനിക്ക് ലീവ് വേണമായിരുന്നു. വെച്ചിട്ട് പോണോ? ഹലോ സർ, പറയാലേ. എത്താറയോ? നാളെയോ? 2.5-3 മണിക്കൂർ ഉണ്ടാവും. നീ എത്തിയിട്ട് പറയട്ടോ, അപ്പം ഞാൻ പറയാം എവിടെ വരണമെന്ന്. നമ്മൾ നേരെ അവൻ്റെ വീട്ടിലേക്കല്ലേ? ആണ്, പക്ഷേ അതിനുമ്പ് കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. അതെന്താടാ? നീ വന്നിട്ട് പറയാലേ. ഓക്കെ. ശരി. ഹലോ, ഹലോ, ആരാ നിങ്ങള്? എന്താ നിങ്ങക്ക് വേണ്ടേ? ആൽബിൻ, എന്ത് തീരുമാനിച്ചു? എന്ത് തീരുമാനിക്കാൻ? എന്നെ കൊണ്ടാവില്ല. ഐ കാൻ ഡു ദിസ്. ഓക്കേ, അപ്പൊ തനിക്ക് തന്റെ ഭാര്യയും കുട്ടിയും വേണ്ടെന്ന് തീരുമാനിച്ചു. ഗുഡ് ചോയ്സ്. ഗുഡ് ബൈ ദെൻ. നോ, ഹലോ, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ കാണിക്കുന്നേ? ഞാനും തെറ്റ് ചെയ്തു. നിങ്ങൾ ചെയ്ത ഒരു തെറ്റിന് പകരം ചോദിക്കാൻ ആരെങ്കിലും 1.5 കോടി കൊണ്ട് കളിക്കുമോ? നോ ടൈം ഫോർ സ്മോൾ ടോക്സ്. You have two choices. Either obey me for next 3 hours or forget your wife and kid. Albin, എനിക്ക് നിങ്ങളുടെ ലൈഫ് ഇല്ലാതാക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. But choice is yours. Sir, എന്തിനാണ് സർ എന്നോട് ഇങ്ങനെ? Please, എന്നെ ഒന്ന് ഒഴിവാക്ക്. Albin, you don't have any more time. Are you ready? Yes or no? പറ, what should I do? Nice choice. താൻ ആദ്യം താനൂർ ജംഗ്ഷനിലേക്ക് പോവുക. താൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും 10 മിനിറ്റ് യാത്രയുണ്ട് അവിടേക്ക്. എന്റെ കോൾ കട്ട് ചെയ്ത ഉടൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യണം. അതിനുശേഷം 10 മിനിറ്റ് കഴിഞ്ഞ് ഓൺ ചെയ്യുക. നോ, എനിക്ക് ഒരുപാട് കോൾസ് വരാനുണ്ട്. എന്റെ വൈഫ് വിളിക്കും. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്താൽ ശരിയാവില്ല. ആൽബിൻ,
അടുത്ത 3 മണിക്കൂർ ഞാൻ പറയും, താൻ അനുസരിക്കും. പ്ലീസ് പറയുന്നു ഒന്ന് കേക്ക്. നോ മോർ ടോക്ക്, ജസ്റ്റ് ഡു വാട്ട് ഐ സെഡ്. സ്വിച്ച് ഓഫ് യുവർ മൊബൈൽ നൗ ആൻഡ് ഗോ ടു താനൂർ. ഐ കോൾ യു എക്സാക്ട്ലി ആഫ്റ്റർ 10 മിനിറ്റ്സ് ആൻഡ് യു ഷുഡ് ബി ദേർ ദെൻ. ഓർക്കണം, ഒരു ചെറിയ മൂവെങ്കിലും താൻ റോങ് സൈഡിൽ ചെയ്താൽ. ഓക്കെ ദെൻ, ബൈ ഫോർ നൗ. ചേട്ടാ ഇത് ഓണാവുന്നില്ല, ഒന്ന് ഓണാക്കി തരുമോ? അതെ, ഇത് പറ്റത്തില്ല കേട്ടോ, ഇതിന്റെ പവറേസി കംപ്ലൈന്റാ. ചേട്ടാ അതിന്റെ സിമ്മും ശരിയാവുന്നില്ല, ഇതിനകത്തുനിന്ന് നമ്പർ എടുക്കാനാ? പറ്റൂ? ഒന്നും പറ്റത്തില്ല, പവറേസി കംപ്ലൈന്റാ, ഒന്നും ചെയ്യാൻ പറ്റൂല. ധൈര്യമായിട്ട് പോയി വേടാ, നീ നമ്പർ എഴുതു. 9447. The number you have dialed is switched off. Please try again later. Aapke paas dial The number you have dialed is switched off.
The number you have dialed... The number you have dialed... It's 12 minutes now. And I said, switch on your mobile in 10 minutes. Sir, njan idare thanur ethittilla. Ee yathrakkide vittu poi. Ippola samayam poi arnje. Albin, ini idu sambhavikkirathu. Be 100% punctual. Okay. Okay. Ethra neram venam thanikku ini thanur ethan? Sir, oru 2 minute. Good. Switch off your mobile now. And I will call you after 2 minutes. Sharp. Okay. എങ്ങനെയൊന്നും നടന്നാൽ ശരിയാവില്ല. റിസൾട്ട് വന്ന ഉടനെ നമുക്കൊരു കമ്പനി തുടങ്ങണം. അതിന്റെ റിസൾട്ട് വന്നപ്പോലല്ലോ പാസ്സാവട്ടെ. പാസ്സായാലെങ്കിൽ എന്താ, ഫെയിലായാലും കമ്പനി തുടങ്ങാമല്ലോ. പക്ഷെ ആര് കാശ് തരും? എടാ, കാശ് ഇന്ന് വരും, നാളെ പോകും. എന്നിട്ടൊന്നും കണ്ടില്ലല്ലേ. അത് നിങ്ങളെന്താ ഇങ്ങനെ? നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അളിയൻസ് ഇന്ത്യയായി. എടാ, ഞാൻ പറയാം, ആദ്യം നമുക്കൊരു കമ്പനി തുടങ്ങണം. എന്നിട്ട് കുറേ കാശുണ്ടാക്കണം. അതുകൊണ്ട് കുറേ സ്ഥലം വാങ്ങണം. അവിടെ നമുക്ക് 3 പേർക്ക് ഓരോ വീട് വയ്ക്കണം. എന്നിട്ട് നമ്മുടെ വീട്ടുകാരെ കൊണ്ട് അവിടെ ആക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് തപ്പി പിടിച്ച് ഒന്ന് കാണാൻ ഭംഗിയുള്ള കുറേ അല്ല 3 പെമ്പിള്ളേരെ കണ്ടുപിടിക്കണം. നീ എന്തിനാ ചിരിക്കുന്നേ? അളിയ, ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കുളിക്കാനാ തോന്നുന്നത്. കുളിച്ച അയ്യടാ, ഹലോ, നീ എവിടെയാണ് ഇപ്പോ? താനൂർ ജംഗ്ഷന് അടുത്തുള്ളൊരു പള്ളിയുടെ അടുത്താ. ഗുഡ്. അവിടെ നിന്ന് 30 മിനിറ്റ് യാത്ര. ത്രിപുരം ജംഗ്ഷൻ. സ്വിച്ച് ഓഫ് യുവർ മൊബൈൽ ആൻഡ് സ്റ്റാർട്ട് നൗ. ഐ വിൽ കോൾ യു ആഫ്റ്റർ 30 മിനിറ്റ്സ്. ഓക്കേ, ഞാൻ അവിടെ 30 മിനിറ്റിൽ എത്താം. ബട്ട് സർ, എന്റെ ഭാര്യ വിളിക്കുന്നു. ഞാനൊന്ന് എടുത്തോട്ടെ, അല്ലെങ്കിൽ അവള് പേടിക്കും. അതാ, സ്വിച്ച് ഓഫ് യുവർ മൊബൈൽ റൈറ്റ് നൗ. Thank you.
നീ ഇത് വായനശാലയിലെ കവലയില്ലേ, ആ കോളനിക്ക് പിന്നിൽ അവിടെയുള്ള ഒരു സ്റ്റൈൽ സലൂണിന് പിന്നിലായി ഒരു ആക്രിക്കടയുണ്ട്. അവിടെ ചെന്നിട്ട് ആൽബർട്ട് ചായന തിരക്കണം. എന്നിട്ട് ഇത് അനന്തകൃഷ്ണൻ, ആൽബർട്ട് ചായം പറഞ്ഞിട്ട് വന്നത്. പാസ്വേർഡ് ഈസ് ഡാഫോഡിൽസ്. ഓ, അനന്തകൃഷ്ണൻ അല്ലേ? റോജു, റോജു കുര്യൻ, ഇത് വിപിൻ. വാ, അകത്തിനും സംസാരിക്കാം. സോ, അച്ചായനെല്ലാം പറഞ്ഞാണല്ലോ അല്ലേ? പറഞ്ഞു. എന്താ പറഞ്ഞ്? കഴിഞ്ഞ 5 വർഷമായി ഈ സിറ്റിയിലെ ടോപ്പ് ഡ്രഗ് ഡീലേഴ്സ് റോജു കുര്യൻ ആൻഡ് വിപിൻ ശേഖർ, ദ മോസ്റ്റ് സെക്യൂർ ഡ്രഗ് ട്രാൻസ്പോർട്ടേഴ്സ് ബിറ്റ്വീൻ മാഫിയാസ്. ഇതായിരുന്നു 3 ആഴ്ച മുമ്പ് വരെ നിങ്ങളുടെ ക്യാപ്ഷൻ. യു ലോസ്റ്റ് യുവർ ലാസ്റ്റ് ഗെയിം അൺഫോർച്ചുനേറ്റ്ലി. അവസാനമായി ചെയ്ത ദൗത്യം പരാജയപ്പെട്ടു. ഇപ്പോൾ പോലീസിന്റെ നോട്ടപ്പുള്ളികൾ. ഇനഫ്. സ്ട്രൈറ്റ് ആയി പറയാം, 1.5 കോടിയുടെ ഡ്രഗ് കൊക്കൈൻ നാളെ 12 മണിക്ക് മുൻപായി ഞങ്ങൾ പറയുന്ന സ്ഥലത്തെത്തിക്കണം. ഇതാണ് നിന്റെ ജോലി. തനിക്ക് പറ്റുമോ? യെസ്, ഐ കാൻ. ഓക്കെ. ഇതിനുമുമ്പ് തന്നെ ഇത്ര വലിയൊരു ഡീൽ ചെയ്തിട്ടുണ്ടോ? ഇല്ല. This is my first deal and first mission. What? ഒരു എക്സ്പീരിയൻസ് ഇല്ലാതാണോ ഇത്ര വലിയൊരു ജോലി ഏറ്റെടുക്കാൻ വരുന്നത്? അതും ഇത്ര വലിയൊരു ഡീൽ. എക്സ്പീരിയൻസിൽ ഒരു കാര്യമില്ലെന്ന് നിങ്ങൾ കഴിഞ്ഞ മിഷനിൽ തെളിയിച്ചതല്ലേ? 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും കോടികളുടെ ഡീൽ ഫെയിൽ ആയില്ലേ? ഡീൽ ഫെയിൽ ആയെങ്കിൽ അതിന് അത്ര വ്യക്തമായ ഒരു കാരണമുണ്ടാവും. ഇല്ല, നിങ്ങൾ മറന്നത് ഈ ഫീൽഡിന്റെ ബാലപാഠമാണ്. ഇറ്റ്സ് സർട്ടൻലി യുവർ മിസ്റ്റേക്ക്. ഓക്കെ, എനിവേ അത് താൻ അറിയേണ്ട കാര്യമല്ല. ഇറ്റ്സ് ഔട്ട് ഓഫ് അവർ ടോപ്പിക്. താൻ ഏറ്റെടുക്കുന്ന മിഷന്റെ റിസ്ക് എന്താണെന്ന് എനിക്കറിയാമോ? എവിടെ നോക്കി ആരൊക്കെയാണ് പണി ചെയ്തതെന്ന് അറിയാമോ? അറിയാം. നിങ്ങൾ, നിങ്ങളുടെ ശത്രു, എന്റെ ശത്രു, പോലീസ്, ഇങ്ങനെ ഈ കാര്യം അറിയാവുന്ന ഓരോ പുൽക്കുടി പോലും നമുക്ക് റിസ്ക്കാണ്. അപ്പോ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അതുള്ള ആരോ നിന്റെ പിന്നിലുണ്ട്. അത് താങ്കൾ അറിയേണ്ട കാര്യമില്ല. ഇറ്റ്സ് ഔട്ട് ഓഫ് അവർ ടോപ്പിക്. ഓ, ഓക്കെ, ശരി. തനിക്കിത് ചെയ്യാൻ കഴിയും, പക്ഷേ എന്ത് വിശ്വാസത്തിലാണ് 1.5 കോടിയുടെ സ്റ്റാഫ് നിന്നെ ഏൽപ്പിക്കുന്നത്? ആൽബർട്ട് അച്ചായൻ പറഞ്ഞ അറിവേ ഞങ്ങൾക്കുള്ളൂ. അച്ചായന്റെ വിശ്വാസ്യതയാണോ നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? നോ, അങ്ങനെയല്ല. റോജു, നിങ്ങൾക്ക് ഈ മിഷൻ ചെയ്യാനാവില്ല എന്ന് മറ്റാരെക്കാളും നിങ്ങൾക്കറിയാം. ഫെയിലായിട്ടും നിങ്ങൾക്ക് ഈ മിഷൻ വീണ്ടും തന്ന പ്രഭാകർ അത് സക്സസ് ആകുമെന്ന് കരുതി തന്നതല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും എക്സ്പീരിയൻസും നിങ്ങൾക്കുണ്ട്. യു ക്യാൻ ബിലീവ് മീ. ഓക്കെ, വി ബിലീവ് യു. ഇന്ന് വൈകിട്ട് 6 മണിക്ക് വീണ്ടും ഇവിടെ എത്തണം. ഇവിടെ നിന്നും 2-3 മണിക്കൂർ യാത്ര ഉണ്ടാകും ഡെസ്റ്റിനേഷൻ. വിവരങ്ങളെല്ലാം വിശദമായിട്ട് വൈകിട്ട് വരുമ്പോൾ പറയാം. സാധനവും ഞങ്ങൾ വൈകിട്ട് തരാം. വേണ്ട, 3 മണിക്കൂർ യാത്ര, 12 മണിക്ക് മുമ്പ് എത്തിക്കണം. സാധനം ഞാൻ നാളെ രാവിലെ വാങ്ങാം. വാങ്ങിക്കുക, കൊണ്ടുപോവുക, കൊടുക്കുക, ഫിനിഷ്, അതല്ലേ ശരി? എല്ലാ കളിയും പഠിച്ചിട്ടാണല്ലോ ഇറങ്ങിയത്. ശരി, ഞാൻ ഇറങ്ങുന്നു. സീ യു ബൈ 6 o'clock ഈവനിങ്. നീ കൂടുന്നോ? യോ, വേണ്ട അളിയാ, ഇട്ടേര്. എടാ, തമാശ പറഞ്ഞല്ല, ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് വളരെ സിമ്പിളാ. നീ ചുമ്മാ ഒന്ന് കേക്ക്. 1, നമുക്കിത് തരുന്നവനെ വിശ്വസിക്കരുത്. അവൻ നമ്മളെ തന്നെ ഒറ്റിട്ട് ജയിലില്ല, പിന്നെ അവർ തന്നെ വന്ന് നമ്മളെ ഇറക്കുകയും ചെയ്യും. നമ്മൾ ഈ കളി അറിയേയില്ല. ഒടുക്കം നമ്മൾ എന്നേക്കുമായി അയാളുടെ കൂടെ നിൽക്കേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മൾ അയാളുടെ അടിമയായി. 2, നമുക്കിത് തരുന്നവന്റെ ശത്രുവിനെ സൂക്ഷിക്കണം. ഇവന്മാർ തമ്മിൽ വയ്ക്കുന്ന ആപ്പ് നമുക്കായിരിക്കും കിട്ടുന്നത്, പിന്നെ നമ്മുടെ ശത്രുവിനെ സൂക്ഷിക്കണം. അവൻ നമുക്കിട്ട് പണിയുമ്പോൾ നമുക്ക് തരുന്നവൻ നഷ്ടപ്പെടും. ഏത് സാധനം തരുന്നവൻ, അവൻ്റെ നഷ്ടം നികത്തിയില്ലെങ്കിൽ
അവനും നമുക്ക് ശത്രുവാകും. പിന്നെ പോലീസ്, അതൊരു പരിധിവരെ കാശ് കൊടുത്ത് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം നമ്മൾ ഈ ചെയ്യുന്നത് പരമാവധി ആരും അറിയരുത്. കഴിഞ്ഞ 3 വർഷമായി നമ്മളറിയാം. നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നതിന് മുമ്പ് തുടങ്ങിയതാണ് ഞാൻ ഈ പരിപാടി. പക്ഷേ ഒരേ കോളേജിൽ ഒരുമിച്ച് പഠിച്ചിട്ടും നീ എന്നാ ഇത് അറിഞ്ഞത് വെറും 2 ആഴ്ച മുമ്പാണ്. അതും അത്രയ്ക്ക് വിശ്വസിക്കാമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ തന്നെ പറഞ്ഞത് അല്ലേ? ഒത്ത നമുക്ക് തരുന്നവനും നമ്മളിത് കൊടുക്കുന്നവനും പോലും അറിയില്ല. സോ മാനേജർ, മോണി, ഹെൽപ്പ് ക്ലർക്ക്, ബൈക്ക് പാർട്ടി, ബൈക്ക് കീ, പ്ലേസ് ഇറ്റ്, സി ഡി എം എ മൊബൈൽ, ഡിഫറെൻറ്റ് വോയിസ്, കൺവിൻസിങ് ഡയലോഗ്സ്, പ്ലാൻ and execution and execution and execution. റോജു, പറഞ്ഞ സ്ഥലത്ത് ഉടനെ എത്തും. Let me know the last point. Good. അവിടെ നിന്ന് 30 കിലോമീറ്റർ പോയാൽ തേവാട് ബീച്ച് എത്തും. അവിടെ ഒരു ഭാഗത്ത് പാറകൾ കൂട്ടിയിട്ടുണ്ട്. അതിലൊരു പാറയുടെ മുകളിൽ പ്ലസ് മാർക്കുണ്ട്. അതിനിടയിൽ സാധനം വെച്ചിട്ട് ഉടനെ പോവുക. ഓർക്കണം, ആരും കാണരുത്, എസ്പെഷ്യലി ഷാഡോ പോലീസ്. Okay, I understand. I will call you later. And one more thing. റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് പോയിന്റ് ഇതുവരെ തീരുമാനിക്കായിരുന്നു. ഇപ്പോൾ തീരുമാനിച്ച പോയിന്റും അത്ര സേഫ് അല്ല. That's why I repeat, beware of shadow police. I mean, Mafti police. Manaslai, I will take care of that. Kairan nadannirikkum. Njan vilikkam. Okay, good. Appa seri. Bye. So far, so good. Sadhana ode ethuvannana enikku thonnathu. But risk ini undu. Undu. നമ്മളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഫീൽഡിലുള്ള വേറെ ആൾ, ആൽബർട്ട് ചായൻ പുതിയൊരാൾ മതിയെന്ന് നിർബന്ധം പിടിച്ചത് ഈ ബെനിഫിറ്റ് ഉണ്ട്. അവനേറെ സംശയിക്കില്ല, പിന്നെ അവനും കൊള്ളാം. അല്ല, പ്രഭാകർ അറിയാനിടയില്ലേ? കഴിഞ്ഞ വട്ടം അവൻ സാധനം തന്നപ്പോ ഇത്രയും നാളത്തെ റിലേഷൻ വെച്ച് നമ്മളങ്ങ് വിശ്വസിച്ചു. അവനാ ചതിച്ചതെന്ന് നമ്മൾ അറിഞ്ഞെന്നും അവനത് അറിഞ്ഞിട്ടില്ല. ഇതും നടത്തായിരിക്കാൻ അവൻ ശ്രമിക്കും. കഴിഞ്ഞതിന്റെ നഷ്ടപരിഹാരം നീ മിഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്ന് അവൻ പറഞ്ഞപ്പോഴേ നമ്മൾ തീരുമാനിച്ചതല്ലേ? ഇതും കൂടി ഫ്ലോപ്പായ കാലം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതെല്ലാം അവന് കൊടുക്കേണ്ടി വരും. ഇതെങ്ങാനും നടക്കാതെ വന്ന നമുക്കുള്ളതൊക്കെ കൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഹാ, പറഞ്ഞതല്ലേ ഞാൻ, അവന്റെ കയ്യിൽ നിന്ന് എങ്ങോട്ട് രക്ഷപ്പെടാൻ. ഈ മിഷൻ തീരട്ടെ, അതേ നാണയത്തിൽ ഞാൻ അവന് പകരം കൊടുക്കുന്നുണ്ട്. നീ വണ്ടിയെടുക്ക. ഡാ, നീ പോയില്ലല്ലേ? എനിക്ക് തോന്നി നിന്റെ ഷൂസ് പുറത്ത് കണ്ടു. ഞാനൊന്നില്ലേ വാടേ, ഒന്നും പോയാൽ മടുക്കില്ലേ? അത് നമ്മുടെ ഓഫീസിൽ. നീ എന്താ പറഞ്ഞത്? വയ്യ, നല്ല തലവേദനയാ. ചുമ്മാ തലാടേ, നിനക്ക് നിന്റെ ഉയിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ? അല്ല സന്ദീപേട്ട, ശരിക്കും തലവേദനയുണ്ടാ, റെസ്റ്റ് എടുക്കണം. തലവേദനയൊക്കെ വന്ന ആരെങ്കിലും റെസ്റ്റ് എടുക്കൂടാ. നീ എൻ്റെ മുറി ചെന്ന ആവേശക്കകത്ത് നോക്ക്, കൽപ്പോൾ കാണും. ഒന്നെടുത്തിട്ട് വാ, നമുക്ക് അർമാദിക്കാം. അതല്ല, ശരിക്കും മൈഗ്രേൻ്റെയാ, റെസ്റ്റ് എടുത്താൽ മാറും, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ചുമ്മാ വാടേ, നീ ഫേസ്ബുക്ക് കളിച്ചോണ്ടിരിക്കും. നീ റെസ്റ്റ് എടുത്തോ, എനിക്കൊരു കമ്പനി തന്നാൽ മതി. Thank you.
ചെലവുമാരിടുന്ന പോസ്റ്റ് കണ്ട ചിരി ചിരിച്ച് മടക്കും. സന്ധ്യവട്ടെ, എനിക്കൊന്ന് ആശുപത്രി പോയാൽ കൊള്ളാന്നുണ്ട്. സന്ധ്യവട്ടെ എന്നാ പൊക്കോ, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ. ആ, അത് നല്ല ഐഡിയ. ഞാനിവിടെ ഇരുന്ന് എടുത്തു. നീ റെഡിയാവാം, നമുക്ക് ഒരുമിച്ച് പോവാം. What should I do now? What should I do now? I am meant to get the call. അവന്റെ വാക്കിനെ താഴാണ്ട് ഒരു പാവയാണ് ഞാനിപ്പോ. But I have to do that. പക്ഷേ കളിക്കൊടുവിൽ അവനെ ചതിക്കില്ലെന്നാണ് ഉറപ്പ്. Oh God. 2 കിലോമീറ്റർ തിരികെ പോയാൽ പോലീസ് സ്റ്റേഷൻ. ഹോസ്പിറ്റലിൽ പോണ്ടേ? ആ, അത് ശരിയാ. വെയിലൊക്കെ ഒന്ന് മാറട്ടെ. നീ ഇവിടെ എങ്ങനെ ഇരടേ? ഡേ, നിനക്ക് ബോറടിക്കുന്ന പറ നെറ്റി തരാം. പിന്നെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. വേണോ? വേണ്ട. സന്ദീപേട്ടാ, പറയുന്നുണ്ടെന്നും തോന്നരുത്. നിങ്ങളിവിടെ ഇരുന്ന് എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. പ്ലീസ്, നിങ്ങൾ പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാ. ഞാനിവിടെ മിണ്ടാതിരിക്കല്ലേ. സന്ദീപേട്ടാ, എനിക്ക് നല്ല തലവേദനയാ. നിങ്ങൾ എങ്ങനെ ഇരുന്നാലും എനിക്ക് ഡിസ്റ്റർബൻസാ. നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ട് പറയുന്നതല്ല. പ്ലീസ് പോയിട്ട് പിന്നെ വാ. ഈ ചൂടാവടെ നീറസ്റ്റ്, ഞാൻ പൊയ്ക്കോളാം.
son of a... Where are you now? Sir, sir, ഞാൻ... You bastard! You tried to cheat me! Sir, sir, ഞാൻ കോള് വരാതെ പേടിച്ചോണ്ട്... I am sorry, sir. Please give me 5 minutes. ഞാൻ തിരികെ തിരുവനന്തപുരത്തെത്താം. I won't cheat you. Albin! Final warning for you. This is your last chance. Be there in 5 minutes. സാർ എന്റെ ഭാര്യ വിളിച്ചോണ്ടിരിക്കുകയാണ്. സാർ ഒരുപാട് നേരമായി. അവള് പേടിക്കും. ഞാൻ ഒന്ന് വിളിക്കട്ടെ. പ്ലീസ് ഞാൻ ഇപ്പോ എത്താം. സർ ഫോർ ദാറ്റ് സ്വിച്ച് ഓഫ് യുവർ മൊബൈൽ നൗ. ഐ വിൽ കോൾ യു ഇൻ 5 മിനിറ്റ്സ്. Thanks for coming over last night. I love the movie and your eyes in the candlelight. I heard your song on the radio and I smiled the whole time. Oh Lord, the trouble we can find. Whether the sun shines, whether it rains, it's you. You're a part of me. When I'm not with you, I feel you in my veins. It's you in the very heart of me. I feel a bit silly for drinking and crying. I guess there's still so much sadness underlying my gladness. Thanks for being so sweet to me through it. I just wanted you to know that my spirit is lifted. Whether the sun shines, whether it rains, it's you. You're a part of me. When I'm not with you, I feel you in my veins. It's you in the very heart of me.
ഹലോ, ഞാൻ എത്തി. അവിടെ നിന്ന് 45 മിനിറ്റ് യാത്ര തേവാട് ബീച്ചിലേക്ക്. അവിടെ എത്തി മൊബൈൽ ഓൺ ചെയ്യുക. ബി ഷാർപ്പ് ഓൺ ടൈം. ഐ വിൽ ഡു ബട്ട് സർ, എനിക്കൊരു 2 മിനിറ്റ് എന്റെ ഭാര്യയോട് ഒന്ന് സംസാരിക്കണം. ഞാൻ ഒന്നും പറയില്ല, പ്ലീസ്. ഐ ടോൾഡ് യു ഇംപോസിബിൾ. സർ, ഞാൻ എന്ത് വേണേ ചെയ്യാം, കാല് പിടിക്കാം. ഞാൻ അവളോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് സമാധാനിപ്പിച്ചോട്ടെ, പ്ലീസ്. ഇല്ലെങ്കിൽ ഇവള് പേടിക്കും സർ, എന്തെങ്കിലും ഇവള് ചെയ്യും. മിസ്റ്റർ ആൽബിൻ, ഇത്തരം സെന്റിമെന്റ്സിനൊന്നും ഈ കളിയിൽ യാതൊരു വിലയുമില്ല. അത് മാത്രമല്ല, താൻ അതർഹിക്കുന്നുമില്ല. ഐ എൻക്വയർഡ് അബൌട്ട് യു ബിഫോർ ഐ ചോസ് യു. യുവർ നൈബേഴ്സ്, യുവർ ഫ്രണ്ട്സ്, യുവർ കൊളീഗ്സ്, നോബഡി ഹാവ് എ ഗുഡ് ഒപ്പീനിയൻ അബൌട്ട് യു. സ്വന്തം കാര്യം മാത്രം നോക്കുന്നവൻ എന്ന ലേബലുള്ള നിനക്ക് എന്റെ കളിയിൽ ദേ അർഹിക്കുന്നില്ല. സർ ശരിയാണ്, ആർക്കും എന്നെ കുറിച്ച് നല്ല അഭിപ്രായം കാണില്ല. എന്റെ ഭാര്യക്കൊഴിച്ച് നിങ്ങൾക്കറിയില്ല എന്റെ കഷ്ടപ്പാട്. പുറമെ നല്ല സ്ഥിതിയാണ്, പക്ഷെ ഒരുപാട് ഒരുപാട് ബാധ്യതകളുണ്ട്. ലക്ഷങ്ങളുടെ കടം എന്റെ പെങ്ങന്മാർക്ക് വേണ്ടി, ജയിലിൽ കിടക്കുന്ന അച്ഛനുണ്ടാക്കിയ മാനക്കേട്, മാസം എനിക്ക് ഡയാലിസിന് വേണ്ടി വരുന്ന വൻ തുക, ആർക്കും അറിയില്ല എന്റെ കുടുംബത്തിന്റെ അവസ്ഥ. എനിക്ക് ഇങ്ങനെ പെരുമാറാനാകൂ? എന്റെ കൊളീഗ്സിനോട്, എന്റെ സബോർഡിനേറ്റ്സിനോടൊക്കെ ഞാൻ വളരെ മോശമായ പെരുമാറിയെ. അതെന്റെ ജോലി പോവാതിരിക്കാനാ. അത് പോയാ എന്റെ കുടുംബം തകരും. എല്ലാത്തിനും എനിക്ക് വിഷമമുണ്ട്, വേറെ വഴിയൊന്നും ഇല്ലാത്തോണ്ടാ. പാവാന്റെ അശ്വതി, എനിക്കൊരു 1 മിനിറ്റ് തന്നാ മതി അവളോട് സംസാരിക്കാൻ. ഞാൻ അവിടെ പറഞ്ഞ സമയത്ത് എത്തിക്കോളാം, പ്ലീസ്. ഓക്കെ, 2 മിനിറ്റ്. അത് കഴിഞ്ഞാൽ ഓഫ് ആക്കണം. പിന്നെ 45 മിനിറ്റിനുള്ളിൽ അവിടെ എത്തണം. ഓക്കെ ഓക്കെ, ഷുവർ. താങ്ക് യു സർ. ഹലോ അശ്വതി, ആ ഞാനൊരു മീറ്റിംഗിലായിരുന്നു. ആ ഇല്ല ഇല്ല, ഞാനൊരു മീറ്റിംഗിലായിരുന്നു മോളെ.
ഹലോ, ബീച്ചിലെത്തിയല്ലേ? ആ, എത്തി. ഓക്കെ, ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ആ സാധനമെടുത്ത് ബീച്ചിലേക്ക് നടക്കുക. അവിടെ ഒരു ഭാഗത്ത് പാറകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അവിടെ ഒരു പാറയുടെ മുകളിൽ പ്ലസ് മാർക്കുണ്ടാകും. അതിനിടയിൽ സാധനം വയ്ക്കണം. ഒരു കാര്യം, ആരും കാണാതെ വേണം വയ്ക്കാൻ. അവിടെ മഫ്തി പോലീസ് ഉണ്ടാകണം. ആരും ശ്രദ്ധിക്കാതെ വെച്ച ശേഷം തിരികെ ബൈക്കിൻ്റെ അടുത്ത് വന്ന ശേഷം മൊബൈൽ ഓൺ ചെയ്യുക. അപ്പോൾ ഞാൻ വിളിക്കാം. ഓക്കെ ഓക്കെ. കെയർഫുൾ, ഒരു സാധാരണക്കാരനെ പോലെ നടക്കുക. ആരെങ്കിലും ശ്രദ്ധിച്ചാലും അയാളെ നോക്കരുത്. ബി കെയർഫുൾ. ഓക്കെ ഓക്കെ. ഗുഡ്. സ്വിച്ച് ഓഫ് യുവർ മൊബൈൽ.
ഹലോ, സാധനം വെച്ചോ? ആ വെച്ചു, പറഞ്ഞ പോലെ തന്നെ വെച്ചു. ഗുഡ്. ഇനി അവിടെ നിൽക്കരുത്, ഉടനെ തന്നെ പോവുക. പിന്നെ ഈ സംഭവം ഇന്നത്തോടെ മറക്കണം. ഇക്കാര്യം പുറത്തു പറയുകയോ നമ്പർ ട്രേസ് ചെയ്യാൻ നോക്കുകയോ ചെയ്താൽ യു വിൽ സഫർ. അണ്ടർസ്റ്റാൻഡ്? ഇല്ല, പറയില്ല. ഐ പ്രോമിസ്. ദെൻ ഗുഡ് ബൈ. ഗുഡ് ബൈ ഫോർ അവർ. മിഷൻ കംപ്ലീറ്റഡ്. സാധനം പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അനന്തു, മിഷൻ കംപ്ലീറ്റഡ് സക്സസ്ഫുള്ളി. സാധനമെത്തി, കൺഫേംഡ്. ഓക്കെ, ഗുഡ്. സോ ഹൗ അബൌട്ട് ദ മണി? പറഞ്ഞതുപോലെ ആ പഴയ കെട്ടിടത്തിലുണ്ട് വലിയൊരു ചാക്ക്. ആ ചാക്കിന് മുകളിലും ഒരു പ്ലസ് മാർക്കുണ്ട്. ഓക്കെ ഓക്കെ, താങ്ക്സ് അനന്തു. താങ്ക്സ് എ ലോട്ട്. You have done a great job. Good day for you. ഹലോ. ആ എടാ, ഞാൻ സ്റ്റേഷനിലെത്തി. ഓക്കേടാ, നീ എവിടെ വരും? ഞാൻ മഹേഷേട്ടൻ്റെ വീട് പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. പിന്നെ വണ്ടി വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ. ബൈക്ക് കിട്ടിയാൽ നന്നായിരിക്കും. നീ നേരെ മാർക്കറ്റ് ജംഗ്ഷനിലോട്ട് വാ, ഒരു 45 മിനിറ്റിലെ. ആ
not getting a busy train. We are getting a busy train on this number. We are getting a busy train on this number. നീ വന്നോണ്ടിരിക്കുവാണോ? ആ വരുന്ന വഴിയടാ. നീ എന്നാ വേഗം പ്രിയസിന്റെ കടയുടെ മുന്നോട്ട് വാ, ഞാനവിടെ വരാം. ഓക്കെ? ആ ഓക്കെ. എന്താടാ കാര്യമുണ്ട് പറയാം. ആ ഓക്കെ ശരി. ഇല്ലടാ, അവന്മാർ നമ്മളെ പറ്റിച്ചതാ. ഈ കഷ്ടപ്പെട്ടത് മൊത്തം വെറുതെയായി. ഇനി നമ്മുടെ മഹി അവന്മാർ എവിടാണെന്ന് പോലും അറിയില്ല. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഈ നാട്ടിൽ ജനിച്ചു വളർന്നതല്ലേ. അവന്മാരോട് എന്തെങ്കിലും നമുക്ക് പോകാം. Thank you.
കൊള്ളാലോടാ നീ കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഇത് നിന്റെ കാശാ എന്ന് പറഞ്ഞാൽ നിനക്ക് തരാമെന്ന് പറഞ്ഞ കാശ്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം അല്ലേ, ഇത് ഞങ്ങൾ എടുക്കുക. ഒരു ഒരു ഗുരുദക്ഷിണ പോലെ. നീ കൊള്ളാം, പുതിയൊരു അസൈൻമെന്റ് വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞ കാശ് തരാം. I need my money. അപ്പോ ഉറപ്പിച്ചിട്ടാ വാങ്ങിട്ടേ പോവുള്ളൂ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് ഞാൻ ചെയ്ത് ഈ കാശിന് വേണ്ടിയാണ്. I want it at any cost. I want my money. വണ്ടി എടുത്ത നീ ഇവനെ പറഞ്ഞേ അനന്തു ആ കാശെടു വണ്ടി നിറക്കണ. താക്കോല് കളയണ. കൊണ്ടുപോയി സൂക്ഷിക്കാനല്ല ഞങ്ങൾക്ക് കാശ്, ഒരുത്തരെ ജീവൻ രക്ഷിക്കാനാ. ഒരു പാവത്തിൻ്റെ പട്ടിണി കിടന്നിട്ടുണ്ട്, പച്ചവെള്ളം കിട്ടാതെ അലഞ്ഞിട്ടുണ്ട്, അടി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും തെറ്റായ കാര്യത്തിന് കൂട്ടി തന്നിട്ടില്ല. എന്നിട്ടും ഇത്ര വലിയ തെറ്റ് ഞങ്ങൾ ചെയ്തത് അവന് വേണ്ടിയാ. അവന് വേണ്ടി കൊല്ലാനും ഞങ്ങൾ റെഡിയാ, ചാകാനും. വാ, ഇതിപ്പോ അവന്റെ ജീവന്റെ വിലയാ. ഇപ്പൊ ഇത് കിട്ടിയാ അവനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും. വൈകിയാ, എത്ര കാശ് കിട്ടിയാലും തിരിച്ചു കിട്ടില്ല. റോജു, നിനക്കിതൊരു ചെറിയ തുകയല്ലേ? അനന്തു, സംസാരിച്ചൊരു കാര്യമില്ല, വാ കേറ്. നിന്റെ കീ
മഹി, മഹി, ഡാ മഹി, മഹി.